ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? വെറും ചിക്കൻ കറിയല്ല കേട്ടോ, ചിക്കനും കടച്ചക്കയും ചേർത്തുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? അപ്പോൾ ചിക്കൻ ദാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതേപോലെ തക്കാളി ഉണ്ട്, പിന്നെ നമ്മളുടെ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന കടച്ചക്ക. അങ്ങനെ കടച്ചക്ക, പിന്നെ നമ്മൾ സാധാരണ ചിക്കൻ കറിക്ക് എന്തൊക്കെയാണോ ചേർക്കുന്നത് അതെല്ലാം തന്നെ. വേപ്പില, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, അതേപോലെ തന്നെ മസാലപ്പൊടികൾ, ഗരം മസാലയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, മുളക് പൊടിയുണ്ട്. അങ്ങനെ ഇത്രയും ഐറ്റംസാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഒന്ന് അരിഞ്ഞൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി നേരെ അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് നമ്മളുടെ എണ്ണയൊക്കെ ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം അല്ലേ. അപ്പോൾ ഈ മൺചട്ടിയിൽ നമ്മൾ എന്ത് കറി തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാലും അതിനൊരു പ്രത്യേക രുചി തന്നെയാണത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഭൂരിഭാഗം സമയങ്ങളിലും കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോഴത്തേക്കും മൺചട്ടി തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ അത് ഇത്തിരി വെയിറ്റാണ്, കഴുകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ അതൊക്കെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾക്ക് എപ്പോഴും കറികൾക്ക് അതിൻ്റേതായിട്ടുള്ള രുചി വേണമല്ലോ അല്ലേ. അപ്പോൾ നമ്മളുടെ സാധനങ്ങളൊക്കെ എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, അതേപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഈ വഴറ്റിയതിനെ ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കാം. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ചേർത്തു നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളുടെ മസാലപ്പൊടികൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. മസാലപ്പൊടികൾ 2 പേരും. അപ്പോൾ ആ 2 മസാലപ്പൊടിയും, ചിക്കൻ മസാലയും അതേപോലെ തന്നെ ഗരം മസാലപ്പൊടിയും അങ്ങോട്ട് ചേർത്ത് കൊടുത്ത്, പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ചേർക്കുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക രുചിയാണ്. അതേപോലെ തന്നെ മുളക് പൊടി ചേർക്കുമ്പോഴത്തേക്കും പ്രത്യേക രുചിയാണ്. പിന്നെ രണ്ടും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ആ കറിയുടെ കളറിൽ തന്നെ കാണാം മുളക് പൊടിയാണോ ചേർത്തിരിക്കുന്നത് അല്ലെങ്കിൽ കുരുമുളക് പൊടിയാണോ എന്ന്. ഇനി അതെല്ലാം കൂടി അതിൻ്റെ പച്ചമുളകൊന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമുക്കിതാ ഇതേപോലെ തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ചിക്കനെയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി എല്ലാം റെഡിയായി വന്നല്ലോ. അപ്പോൾ നമുക്കിനി ചിക്കനും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ കടച്ചക്ക എന്ന് പറയുന്ന സാധനത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, അത് പെട്ടെന്ന് അങ്ങോട്ട് വേവും. ഇവിടെ കടച്ചക്ക കൊണ്ട് ഞങ്ങൾ കടച്ചക്കയും തേങ്ങയും പഞ്ചസാരയും ഒക്കെ ചേർത്തുകൊണ്ട് ഈ വൈകിട്ട് ചായക്കുള്ള ഒരു പലഹാരം ഉണ്ടാക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. ഞാൻ ഒരു ദിവസം പറഞ്ഞു തരാം. അപ്പോൾ ആ ചിക്കനും കൂടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവനെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ സംഭവങ്ങൾ റെഡി ആയിട്ടൊക്കെ വരുന്നുണ്ട്. തക്കാളിയൊക്കെ അതിൽ കിടന്നങ്ങാണ്ട് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ആയിട്ടുണ്ട്. അങ്ങനെ മസാലയ്ക്ക് നല്ലതുപോലെ ഒന്ന് പുരട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും കേട്ടോ, ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ കാണാം നമുക്കതിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന്. കാരണം ഇതിന് ചിക്കനും വേവ് കുറവാണ്, കടച്ചക്കയ്ക്ക് അതിലും വേവ് കുറവാണ്. അങ്ങനെ നമ്മളുടെ കടച്ചക്കയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മിനിറ്റ് അത്രയും മതി വേവാനായിട്ട്. ചെറിയ തീയിൽ വേവിക്കണം, കാരണം മൺചട്ടിയിലാണ് നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വെള്ളം ഒട്ടും തന്നെ ചേർക്കുന്നുമില്ല. ഈ കടച്ചക്കയിലും ചിക്കനിലുമുള്ള വെള്ളം കൊണ്ടാണ് ഇതെല്ലാം വെന്ത് വരുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാം ചേർത്ത് കഴിഞ്ഞു. നമ്മളുടെ ചിക്കൻ കറി, അതായത് നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടച്ചക്ക കിട്ടുന്ന സീസണാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിക്കനിൽ മാത്രമല്ല ബീഫിലും ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും നമുക്ക് എന്നും കണ്ടുകൊണ്ടിരിക്കാം. സ്നേഹത്തോടെ ഹലോ.